പൈപ്പ് ക്ലീനേഴ്സ് യൂസ് ചെയ്തിട്ട് ഫ്ലവേഴ്സ് മാത്രമല്ലാണ്ട് ഇതുപോലത്തെ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻസ് കൂടെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മളൊരു സിമ്പിളായിട്ടുള്ള കീ ചെയിൻ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ റെഡ് കളറുള്ള പൈപ്പ് ക്ലീനർ എടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ റോസ് ഉണ്ടാക്കിയപ്പോൾ നമ്മളിങ്ങനെ റോൾ ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അതുപോലെ ഒന്നും നമ്മൾ ഇതും റോൾ ചെയ്തെടുക്കുകയാണ്. ആൻഡ് ബാക്കി വരുന്ന ആ ഒരു ബാലൻസ് ഭാഗം നമ്മൾ ഒരു ഫെവി ബോണ്ട് യൂസ് ചെയ്ത് അതിൻ്റെ പിറകിലായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ 4 റെഡ് കളർ പൈപ്പ് ക്ലീനർ റോൾ ചെയ്ത് നമുക്ക് വേണം കേട്ടോ. ഇനി നെക്സ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ഒരു കീ ചെയിൻ്റെ റിങ്ങും അതേപോലെ ഒരു ഗ്രീൻ കളർ പൈപ്പ് ക്ലീനറും യൂസ് ചെയ്തിട്ട് നമ്മൾ അതിൻ്റെ സ്റ്റെം ഉണ്ടാക്കിയെടുക്കാൻ പോകണം. അപ്പോൾ നമ്മൾ ആ റിങ് ആദ്യം ആ ഗ്രീൻ കളർ പൈപ്പ് ക്ലീനറിൻ്റെ അകത്തേക്ക് ഇട്ടിട്ട് അത് നന്നായിട്ടൊന്ന് ട്വിസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. ആൻഡ് നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ നമ്മൾ ബോൻ്റെ ഒരു വാൾ ഹാങ്ങിങ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു പൈപ്പ് ക്ലീനർ യൂസ് ചെയ്തിട്ട്. അതിൽ നമ്മൾ ആ ഒരു ബോ ഉണ്ടാക്കി അതേ മെത്തേഡിൽ നമ്മൾ ഇന്ന് ഒരു ബോ ഉണ്ടാക്കേണ്ട. അപ്പോൾ ആ ഒരു വീഡിയോ കാണാത്തവരുടെ പോയി കണ്ടു നോക്കട്ടോ, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു വീഡിയോ ആണ്. ആൻഡ് നമ്മളിതാ വീണ്ടും അതൊന്ന് ചുറ്റിയെടുത്ത് ലോക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പൈപ്പ് ക്ലീനറിൽ നമ്മൾ ഗം അങ്ങനെ അധികം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം നമ്മളിത് ട്വിസ്റ്റ് ചെയ്ത് ലോക്ക് ചെയ്യാറാണ് പതിവ് കേട്ടോ. ഓക്കെ, ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഈ റെഡ് കളറിലുള്ള ഈ റൗണ്ടിൽ നമ്മൾ ചുറ്റി വെച്ചിട്ടുള്ള നമ്മുടെ ഈ ഒരു പൈപ്പ് ക്ലീനേഴ്സിനെ നമുക്ക് രണ്ട് സൈഡിലായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ട് നമ്മുടെ ആ ഒരു കീ ചെയിൻ നമുക്ക് ഇവിടെ സെറ്റാക്കി എടുക്കാം. ആൻഡ് ഞാനിത് അവിടെ ഒരു ബാഗ് എടുത്തിട്ട് ആ ബാഗിൻ്റെ മുകളിലേക്ക് ഒന്ന് ഹാങ് ചെയ്ത് നോക്കുന്ന സംഭവം നല്ല കളറായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. നിങ്ങളുടെ സ്കൂൾ ബാഗിലേക്ക് ഇങ്ങനെ തൂക്കിക്കൊണ്ട് പോകാനൊക്കെ അടിപൊളിയായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യാനും ചാനൽ അതിൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.